ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാണേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. 9ാമത്തെ അധ്യായത്തില് കുറച്ചെടുത്തുണ്ടായിരുന്നു അല്ലെ? നമ്മളപ്പോ അധ്യായം 9 നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? ഭക്തി വർദ്ധിപ്പിക്കാൻ ചെയ്യേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് ഈ അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ? അതിൽ നമ്മൾ എന്തൊക്കെ കണ്ടത്? കുറച്ച് നമ്മൾ നോക്കിയല്ലോ. എന്ത് പറഞ്ഞ? തിലകം, തുളസി മാല ഒക്കെ ധരിക്കുക, പൂമാല സ്വീകരിക്കുക, ഭഗവാൻ അർപ്പിച്ച മാല സ്വീകരിക്കുക, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുക, പിന്നെ വിഗ്രഹത്തിന് ആദരപൂർവ്വം പ്രണമിക്കുക, ഭഗവാനെ എഴുന്നേറ്റ് സ്വീകരിക്കുക, പിന്നെ വിഗ്രഹത്തെ അനുഗമിക്കണം. പിന്നെ നമ്മള് വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അർച്ചന പറഞ്ഞോ? അർച്ചന വരെയാണ് പറഞ്ഞത്. അർച്ചന വരെ പറഞ്ഞു അല്ലെ? അർച്ചന വരെ നമ്മൾ പറഞ്ഞു അല്ലെ? ഇതൊക്കെ അതുവരെയാണ് പറഞ്ഞത്. ഇതുവരെ പറഞ്ഞുണ്ട്. ഇനി അടുത്ത് തൊട്ട് വായിക്കാം. ഭഗവത് സേവനം ചെയ്യൽ. ഭക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഉള്ള നിർദ്ദേശങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മള്. അപ്പൊ അടുത്തത് ഭഗവത് സേവനം ചെയ്യൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു: മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവൻ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. ഭാരതത്തിൽ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരങ്ങൾ പോലെ തന്നെയാണ്. അവ സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന് പരിചാരകർ ചെയ്യുന്ന പരിചരണം പോലെയായിരിക്കണം. ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടിയാൽ അയാൾക്ക് ഈശ്വരൻ സർവാതിശായ രാജ്യം കൈവരും എന്ന് നാരദീയ പുരാണവും പറയുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? വിഷ്ണു രഹസ്യത്തിൽ പറയണത് രാജാവിനെ പരിചാരകർ എന്ന പോലെ പരിചരണം നടത്തണം ഭഗവാൻ എന്ന് പറഞ്ഞു. അപ്പൊ രാജാവിനെ എങ്ങനെയാണോ പരിചരിക്കുന്നത് അതേപോലെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെയും പരിചരിക്കേണ്ടത്, ഭഗവാന് സേവനം ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് കൃഷ്ണന്റെ മരണത്തിന് ശേഷം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഭാരതത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ പറയുന്നത് രാജകൊട്ടാരങ്ങൾ പോലെയാണെന്നാ പറയുന്നത്. സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല, രാജകൊട്ടാരങ്ങൾ പോലെയാണ് ഭഗവാന്റെ ക്ഷേത്രങ്ങളൊക്കെ. അത് കാരണം എന്താണ് പറയുന്നത്? വിഗ്രഹാരാധന നടത്തേണ്ടത് രാജാവിന് പരിചാരകർ ചെയ്യുന്ന പരിചരണം പോലെ ആയിരിക്കണം. അപ്പൊ ഒരു കൊട്ടാരം പോലെ ആ രാജാവിന് കൊടുക്കുന്ന ഒരു പരിചരണം എപ്രകാരമാണ് അതേപോലെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ പരിചരിക്കേണ്ടത്. അപ്പൊ ക്ഷേത്രങ്ങള് ഒരു രാജകൊട്ടാരം പോലെ തന്നെയാണ് ചെയ്യുന്നത്.
ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്താണ് ഈശ്വര സർവാതിശയായ രാജ്യം കൈവരും. നമുക്ക് എന്ത് സാധിക്കുന്ന പറഞ്ഞ് കഴിഞ്ഞുകൂടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈശ്വരന്റെ സർവാതിശയായിട്ടുള്ള രാജ്യം, അതായത് അതീന്ദ്രിയമായ ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുമെന്ന് നാരദീയ പുരാണത്തിലും പറയുന്നുണ്ട്. അപ്പൊ ഭഗവത് സേവനം ചെയ്യണം. എപ്രകാരമാണോ രാജാവിനെ പരിചാരകര് പരിചരിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സേവനം ചെയ്യണം, ഭഗവാനെ പരിചരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ക്ഷേത്രങ്ങള് രാജകൊട്ടാരം പോലെ തന്നെ, അതായത് എപ്രകാരമാണ് നമ്മൾ രാജാവിനെ കാണുന്നത് അതേപോലെ തന്നെ നമ്മൾ ആരെയും കാണണം, അല്ലെങ്കിൽ അതിന്റെ മുകളിലായിട്ട് നമ്മൾ ഭഗവാനെ നമ്മൾ കാണാൻ ശ്രമിക്കണം. ഭഗവാനെ പരിചാരകര് പരിചരിച്ചു കൊണ്ടിരിക്കണം എന്നാണ് നമ്മൾ ഇതിൽ പറഞ്ഞു. അപ്പൊ പിന്നെ അത് മാത്രല്ല, ഏതാനും നിമിഷമെങ്കിലും നമ്മൾ ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള രാജ്യത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 21-ാം അധ്യായം 31-ാം ശ്ലോകത്തിൽ മഹാരാജാവായ പൃഥു പ്രജകളോട് പറയുന്നുണ്ട്, പതിതരായ ഭക്താത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധിയില്ല, കാരണം അവർ ഭക്താത്മാക്കളാണ്. ഒരു ഭക്താത്മാവിന് മറ്റൊരു ഭക്താത്മാവിനെ മോചിപ്പിക്കാനാവില്ല. കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ മാത്രമേ മുക്തി നൽകാനാവൂ. അപ്പൊ ഭാഗവതത്തില് ആര് പറയുന്നുണ്ട്? മഹാരാജാവ് പൃഥു മഹാരാജാവ് പ്രജകളോട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? 4-ാമത്തെ സ്കന്ധത്തില് 21-ാം അധ്യായം 31-ാം ശ്ലോകത്തിലാണ് പറയുന്നത്, മുക്തി കൊടുക്കാനായിട്ട് ഭക്താത്മാക്കൾക്ക് മുക്തി കൊടുക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രം. ഭഗവാൻ ശ്രീഹരിക്ക് മാത്രമേ അതിന് സാധിക്കുള്ളൂ. ദേവന്മാർക്ക് ഒരിക്കലും അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ദേവന്മാരും ആര് തന്നെയാണ്? ഭക്താത്മാക്കൾ തന്നെയാണ് അല്ലെ. നമ്മൾ ഭൗതിക ലോകത്തില് ദേവന്മാർ ഏത് ലോകത്തിലാണ് വരുന്നത്? സ്വർഗലോകത്തിൽ അല്ലെ. അതായത് നമ്മൾ ഭൂലോകത്തിലിരിക്കുന്ന നമ്മൾ 7-ാമത്തെ ലോകത്തിലാണെങ്കിൽ ദേവന്മാർ എത്രാമത്തെ ലോകത്തിൽ? 5-ാമത്തെ ലോകത്തിലാണ് ദേവന്മാരിയ്ക്കുന്നത്. അതായത് നമ്മള് ഭാഗവതത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഒരു കാരാഗൃഹത്തില് 2 കാരാഗൃഹം, അപ്പൊ ഒന്ന് 5-ാം നമ്പറും ഒന്ന് 7-ാം നമ്പർ ആണെങ്കിൽ നമുക്കറിയാം 5-ാം നമ്പറിൽ ഇരിക്കുന്നവർക്ക് 7-ാം നമ്പറിൽ ഇരിക്കുന്നവർക്ക് 5-ാം നമ്പറിലുള്ളവരോട് പറയാൻ പറ്റില്ല നമുക്ക് മോചനം തരാനായിട്ട്. പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മോചനം നൽകാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളത് പറഞ്ഞിട്ടുണ്ട് അല്ലെ ഇതിനു മുന്നും. അതേപോലെ തന്നെ ഭഗവാനാണ് പുറത്ത് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും എവിടെ തന്നെയാണ്? ഈ ഭൗതിക ലോകത്തിന്റെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് മുക്തി നൽകാൻ ആർക്ക് സാധിക്കില്ല? ദേവന്മാർക്ക് സാധിക്കില്ല. നമ്മളെപ്പോലെ തന്നെയുള്ള ജീവാത്മാക്കളാണ് ആര്? ദേവന്മാര്. പക്ഷെ അവര് നമ്മളെക്കാളും ഉയർന്നവരാണെന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് അവർക്കൊരിക്കലും വേറൊരു ഭക്താത്മാവിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അത് ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഭഗവാന്റെ യഥാർത്ഥ പ്രതിനിധിക്ക് മാത്രമേ മുക്തി നൽകാനായിട്ട് സാധിക്കുള്ളൂ, വേറെ ആർക്കും സാധിക്കില്ല. ഇനി അടുത്തത് പറയുന്നത് ഭഗവത് സേവനം കഴിഞ്ഞു കഴിഞ്ഞാൽ പാട്ടുപാടൽ. ഭഗവാനെ കീർത്തിച്ച് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ച് ലിംഗപുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാട്ടുപാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാളും കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഇത്തരത്തിലുള്ള ഗാനങ്ങളാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ പാടാം. അത് പറയുന്നുണ്ട് ലിംഗപുരാണത്തിൽ പറയുന്നത്, ഭഗവാന്റെ മഹിമയെ കുറിച്ച് പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. അതായത് ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് എന്താണ്? ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് പാടുന്ന ഇത്തരത്തിലുള്ള ഗാനങ്ങളാണെന്ന് ഇവിടെ പറയാണ്. ഇനി സങ്കീർത്തനം. ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവയെ കുറിച്ച് ഉറക്കെ പാടുമ്പോൾ അത് സങ്കീർത്തനമായി. സംഘം ചേർന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതും സങ്കീർത്തനം എന്ന് പറയാറുണ്ട്. അപ്പൊ സംഘം ചേർന്ന് സ്തുതിക്കുന്ന സമ്പ്രദായം, അതാണ് സങ്കീർത്തനം എന്ന് പറഞ്ഞതാണ്. ഒരു കൂട്ടം ഭക്തന്മാർ ഒരുമിച്ച് ഉറക്കെ പാടുമ്പോൾ അതിന് നമുക്ക് എന്ത് പറയാം? സങ്കീർത്തനം എന്ന് പറയാനായിട്ട് സാധിക്കും. അത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം വർണ്ണിച്ചുകൊണ്ട് ഉറക്കെ പാടുന്നതാണ് എന്ത്? സങ്കീർത്തനം. ഇപ്പൊ ഭഗവാന്റെ നാമം ഉറക്കെ ജപിച്ചാലും അതെന്താണ്? അതും സങ്കീർത്തനം നമുക്ക് പറയാനായിട്ട് സാധിക്കും. സംഘം ചേർന്ന് സ്തുതിഗീതം പാടുന്ന സമ്പ്രദായത്തെ സംബന്ധിച്ച് വിഷ്ണു ധർമ്മം പറയുന്നത് ഇങ്ങനെയാണ്: രാജൻ ജന്മജന്മാന്തരങ്ങളിൽ സഞ്ചയിച്ചു കൊട്ടിയ പാപകർമ്മങ്ങളുടെ ഫലം മുഴുവൻ വേരോടെ പിഴുതു കളയത്തക്ക വിധം മംഗളദായകമാണ് കൃഷ്ണൻ എന്ന പദം. അതൊരു വസ്തുതയാണ്. കൃഷ്ണൻ എന്ന പദത്തിന് ഇവിടെ എന്താ പറയണത്? ജന്മജന്മാന്തരങ്ങളിൽ സഞ്ചയിച്ചു കൂടിയിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഫലം. അതായത് നമ്മളെ കർമ്മം, നമുക്ക് സഞ്ചിത കർമ്മങ്ങൾ പറയും. നമ്മൾ ചെയ്യുന്ന കർമ്മം നമ്മളൊരു സഞ്ചിയിൽ ഇട്ട് കൊണ്ടുവരുന്ന പോലെ നമ്മൾ വരുന്നത്, ഓരോ ജന്മത്തിലും വരുന്നത് നമ്മൾ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങള്.
അത് നമ്മുടെ സഞ്ചിയിലിടാണ്. ആ സഞ്ചിയും കൊണ്ടാണ് നമ്മൾ സഞ്ചിത കർമ്മം എന്ന് പറയും നമ്മളതിനെ. ആ സഞ്ചിത കർമ്മങ്ങളുടെ ഫലം മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണൻ എന്ന പദം കൊണ്ട് സാധിക്കും. അതൊരു വസ്തുതയാണെന്ന് പറയണം. അപ്പൊ ഭഗവാന്റെ നാമത്തിനുള്ളൊരു കഴിവാണത്. ഭഗവാന്റെ നാമത്തിന്റെ പ്രത്യേകതയാണ് അതിന്റെ. നമ്മൾ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ പാപകർമ്മങ്ങളുടെ ഫലങ്ങളും വേരോടെ പിഴുതെഴിയാനായിട്ട് സാധിക്കും. എന്തിന്? ഭഗവാന്റെ നാമത്തിന്. കൃഷ്ണൻ എന്ന പദം, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സർവാകർഷകനാണ്. എല്ലാവരെയും ആകർഷിക്കാൻ സാധിക്കുന്നവരാണ് ആര്? കൃഷ്ണൻ എന്ന് പറയും. കൃഷ്ണൻ എന്ന് ഉച്ചരിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് ശരിക്കും. ബാക്കിയുള്ള വാക്കുകൾ, ഭഗവാന്റെ നാമങ്ങൾ, രാമൻ ഇതൊക്കെ പറയുന്നേക്കാളും കൃഷ്ണൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു അതൊരു പ്രയാസം ഉണ്ട് അല്ലെ? കൃഷ്ണൻ എന്ന് പറയുന്നത് മറ്റുള്ള പോലെയല്ല കൃഷ്ണൻ. ഇപ്പൊ നാമം ജപിക്കുമ്പോൾ തന്നെ നമ്മളിൽ തെറ്റുന്നത് ഏതാണ്? കൃഷ്ണനാണ് തെറ്റ് അധികവും. ശ്രദ്ധിച്ചാൽ അറിയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മളത് സ്പീഡിൽ ചെയ്തു പോലും പോകുമ്പോ നമ്മളിൽ തെറ്റ് വരുന്നത് ഏതിലാണ്? കൃഷ്ണനാണ് നമ്മളെ തെറ്റിപ്പോകുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എല്ലാവരും? കൃഷ്ണൻ എന്നുള്ളത് ആയിട്ട് മാറാം. കൃഷ്ണൻ എന്ന് വരില്ല കറക്റ്റ് ആയിട്ട്. ചിലപ്പോ ഹരേ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ വരും നമുക്ക്. എന്തുകൊണ്ട്? കൃഷ്ണൻ എന്നുള്ള പദത്തിന്റെ പ്രത്യേകതയാണത്. കാരണം അത് എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. അത്ര ശ്രദ്ധയോടെ ജപിക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് വരുള്ളൂ? കൃഷ്ണൻ എന്ന് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോ ഹരേ കൃഷ്ണ കൃഷ്ണ എന്നായി പോകും. നമ്മൾ പറയുമ്പോ വരില്ല, കൃഷ്ണ എന്ന് വരും നമുക്ക്. ഈ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അത്രയും ശ്രദ്ധയോടെ ജപിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? കൃഷ്ണൻ എന്നത് കറക്റ്റ് ആയിട്ട് ഉച്ചരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമ്മളെ പാപം ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളെ ഫലം മുഴുവനും വേരോടെ പിഴുതെറിയാൻ എന്ത് സാധിക്കും? ഭഗവാന്റെ നാമത്തിന്, കൃഷ്ണൻ എന്നൊരു പദം കൊണ്ട് തന്നെ സാധിക്കും എന്ന് പറയാണ്. കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾക്ക് ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപകർമ്മങ്ങളുടെ ഫലത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. പാപിക്ക് അസംഖ്യം പാപകർമ്മങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ കൃഷ്ണൻ എന്ന ഒറ്റത്തവണ ഉച്ചരിക്കുമ്പോൾ തുടച്ചു നീക്കാൻ ആവാത്തത്ര പാപം ചെയ്യാൻ അയാൾക്കാവില്ല. അപ്പൊ ഒരു പ്രാവശ്യം കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു ജന്മത്തിൽ ചെയ്യാൻ പോകുന്ന പാപങ്ങളുണ്ടല്ലോ, ആ പാപങ്ങളുടെ മുഴുവൻ ഫലത്തെ ഇല്ലാതാക്കാനായിട്ട് കൃഷ്ണ എന്ന തിരുനാമം ഒരിക്കൽ പറയുന്നത് കൊണ്ട് സാധിക്കുന്ന പറയുന്നത്. അപ്പൊ കൃഷ്ണ ഈക്വൽ ടു നമ്മൾ ഈ ഒരു ജന്മത്തിൽ ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും, പാപകർമ്മങ്ങളുടെ ഫലങ്ങളും ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. ഒറ്റ തവണ ജപിച്ചാൽ തന്നെ തുടച്ചു നീക്കാൻ സാധിക്കുന്ന അത്രയും പാപങ്ങള് നമ്മളെ എന്താണ് ഇല്ലാണ്ടാവാണ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവില്ല. അതിൽ അത്ര പാപം അയാൾക്ക് ചെയ്യാനാവില്ല. ഒരു ജന്മത്തിൽ ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ. അത് ഇല്ലാതാക്കാനായിട്ട് ആർക്ക് സാധിക്കണം? ഭഗവാന്റെ കൃഷ്ണ എന്ന നാമപദം കൊണ്ട് തന്നെ സാധിക്കും. മഹാരാജാവായ പ്രഹ്ലാദൻ ഭഗവാനോട് ഭാഗവതം 7-ാം സ്കന്ധം 7 അധ്യായം 18-ാം ശ്ലോകത്തിൽ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ നരസിംഹമൂർത്തെ, എന്നെ അങ്ങയുടെ ഭൃത്യന്റെ നിലയിലേക്ക് ഉയർത്തുമെങ്കിൽ അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് എനിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. അങ്ങാണ് പരമോന്നത സുഹൃത്ത്, ഏറ്റവും ആരാധ്യനായ മൂർത്തി. അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശായിയാണ്. അവയെ കുറിച്ചുള്ള ശ്രവണം പോലും സ്വന്തം പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. ഇപ്പൊ ഭഗവാൻ അടുത്തിവിടെ മഹാരാജാവായിട്ടുള്ള പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുകയാണ്. 7-ാമത്തെ സ്കന്ധത്തില് 7-ാമത്തെ അധ്യായം 18-ാം ശ്ലോകത്തില് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് അല്ലെ. ഭഗവാന്റെ നരസിംഹ അവതാരത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങയുടെ ഭൃത്യന്റെ നിലയിലേക്ക് എന്നെ ഉയർത്തുകയാണെങ്കിൽ അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് കേൾക്കാനായിട്ട് എനിക്ക് കഴിയുമായിരുന്നു. അങ്ങാണ് പരമോന്നത സുഹൃത്ത്, ആരാധ്യനായ മൂർത്തി. ആരാണ്? ഭഗവാനാണ്. അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശയമാണ്, എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ് ഭഗവാന്റെ ലീലാവിലാസങ്ങളെല്ലാം തന്നെ. അവയെ കുറിച്ച് കേൾക്കുമ്പോ പോലും എന്താണ്? പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തം. അപ്പൊ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കേൾക്കുമ്പോ തന്നെ, ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കാണ്? ആ പാപകർമ്മങ്ങളെ നേരിടാൻ നമുക്ക് സാധിക്കാണ്. അപ്പൊ അത്രയും കേൾക്കുമ്പോൾ തന്നെ നമുക്കതില് മാറ്റം കൊണ്ടുവരട്ടെ. ആ പാപങ്ങളെ ശക്തി കുറയ്ക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം അത് സാധിക്കും നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇവിടെ സാധിക്കും. ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച് അനേകം ഗീതങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മാവ് പാടിയ ബ്രഹ്മസംഹിത, നാരദ മുനിയുടെ നാരദ പഞ്ചരാത്രം, ശുകദേവ ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം, ഇവയൊക്കെ പാടിക്കേൾക്കുന്നവനെ ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാകാൻ ഒരു പ്രയാസവുമില്ല. അപ്പോ ഭഗവാന്റെ പ്രവർത്തികൾ, ഭഗവാന്റെ ലീലകളെ കുറിച്ച്, മഹാത്മ്യങ്ങളെ കുറിച്ച് പറയുന്നത് ബ്രഹ്മസംഹിതയില്, നാരദ പഞ്ചരാത്രത്തില്, പിന്നെ അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തില്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ്? ഭൗതികമായ മാലിന്യങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാകാനായിട്ട് യാതൊരു പ്രയാസമില്ല. ഇത് കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ എന്ത് സംഭവിക്കാണ്, പരിവർത്തനം വരാനായിട്ട് സാധിക്കും. അത്ര പ്രാധാന്യം എന്തിനുണ്ട്, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കീർത്തിക്കുന്നത് കൊണ്ട് ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനെയും ഞാൻ വകവയ്ക്കുന്നില്ല. കാരണം അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പാപകർമ്മങ്ങളൊന്നും ഒരാളും വകവയ്ക്കില്ല. കാരണം എന്താണ്, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് നിത്യം ഭാഗവത സേവയാന്ന് പറയുന്നില്ല നമ്മളെ. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് നമ്മൾ ശ്രവണം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എന്താണ്, ഈ ഭൗതികമായ ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നമുക്ക് അറിയുന്നത് കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള പാപകർമ്മങ്ങൾ ഒന്നിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വകവയ്ക്കുന്നില്ല. നാരദമുനി ശിഷ്യനായി വ്യാസദേവനോട് പറയുന്ന ഈ ഭാഗം ഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തില്, പ്രിയപ്പെട്ട വ്യാസൻ, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭക്തസമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. ജീവാത്മാക്കളുടെ അത്യന്തിക പ്രവർത്തനം ഭഗവത് നാമോച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയുള്ളതുമാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പൊ ഇവിടെ ശ്രീ നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നതാണ് 1-ാമത്തെ സ്കന്ധം 5-ാം അധ്യായത്തിലെ 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എന്താ പറയുന്നത്, തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവര് മഹായജ്ഞങ്ങൾ നടത്തുന്നവര് വേദസൂക്തങ്ങൾ പാടാം, അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവരും എല്ലാം എന്താണ്, ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവര് അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്താണ്, എല്ലാവരും ഭഗവത് സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. ഇതിനൊക്കെ ലക്ഷ്യം എന്താണ്, ഭഗവാനുമായിട്ട് സമ്പർക്കപ്പെടുത്താൻ സാധിക്കുക, ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടും ഭഗവാന്റെ സങ്കീർത്തനം ചെയ്യുക, ഭഗവാന്റെ മഹിമകളെ കീർത്തനം ചെയ്യുക. അത് മാത്രമാണ് ഇതൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്തരത്തില് ചെയ്യുന്നത് കൂടി അവിടെ എന്താണ് അർത്ഥാക്കുന്നത്, ജീവാത്മാക്കളുടെ ആത്യന്തികമായ പ്രവർത്തനം ഭഗവാന്റെ നാമോച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത്. എല്ലാത്തിനും ലക്ഷ്യം എന്താണ്, ഭഗവാന്റെ നാമം ഉച്ചരിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവത് സങ്കീർത്തനം ചെയ്യുക. ഇതാണ് ഇവിടെയൊക്കെ ലക്ഷ്യമാക്കുന്നത്. ഇനി ജപം, നാമജപത്തിനെ കുറിച്ചാണ് പറയുന്നത്. ജപം എന്ന് പറയുന്നത് ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദം ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. അതേ മന്ത്രം ഉറക്കെ ചൊല്ലിയ സങ്കീർത്തനമായി. ഉദാഹരണത്തിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ പതുക്കെ അവനവന് മാത്രം കേൾക്കാൻ പാകത്തിന് ഉച്ചരിച്ചാൽ അതിന് ജപം എന്ന് പറയും. അതേ മന്ത്രം മറ്റുള്ളവർക്ക് കൂടി കേൾക്കാനാണ് ഉച്ചരിക്കുന്നതെങ്കിലോ സങ്കീർത്തനം എന്ന് പറയാം. മഹാമന്ത്രം കീർത്തനത്തിനും ജപത്തിനും ഒരുപോലെ ഉപയോഗിക്കാം. ജപം ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ് ജപിക്കുന്നത്. കേൾക്കുന്നവരുടെയൊക്കെ ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ളതാണ് കീർത്തനം. നാമം ജപിക്കുന്നത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. സങ്കീർത്തനം എന്ന് പറയുന്നതോ കേൾക്കുന്നവരുടെയും ഗുണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കീർത്തനം ചെയ്യുന്നത്. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവം കാണുന്നു. ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവർക്കൊക്കെ മുക്തിയുടെയോ സ്വർഗീയ സുഖത്തിന്റെയോ മാർഗം ഉടനെ തുറക്കപ്പെടും. അപ്പൊ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ ഒന്നുകിൽ നമുക്ക് മുക്തി അല്ലെങ്കിൽ സ്വർഗീയമായിട്ടുള്ള സുഖങ്ങള് നമുക്ക് കിട്ടും. അതായത് നമ്മൾ നാമം ജപിച്ചു കഴിഞ്ഞാൽ ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. അതായത് ഇപ്പൊ നമ്മള് മുക്തിയിലേക്ക് എത്തേണ്ട രീതിയിൽ നമ്മൾ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുക്തി കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളൊരു കർമ്മമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ, ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് കിട്ടും. അപ്പൊ അത് പുണ്യഫലമാണ് കിട്ടുക. അതുകൊണ്ട് നമുക്ക് എവിടേക്ക് പോകാം, സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. കാരണം ആ നാമജപം എന്താണ്, ഒരു കർമ്മമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, സ്വർഗത്തിലേക്ക് വരാനായിട്ടും സാധിക്കാം. അടുത്തത് സമർപ്പണം. ഹരേ കൃഷ്ണ വായിക്കാവോ ആരെങ്കിലും? വായിക്കാം മാതാജി. സ്ലൈഡ് കാണിച്ചിരിക്കുന്ന വായിച്ചാൽ മതിയോ? മതി. സമർപ്പണം. ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിത്തരായ ഭക്തന്മാർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന 3 വിധത്തിൽ വിധേയത്വം കണക്കാക്കാം. 1. സംപ്രാപ്താത്മികം, തികച്ചും സ്വതന്ത്രമായുള്ള പ്രാർത്ഥന. 2. ദൈന്യബോധികം, പൂർണ്ണമായുള്ള സമർപ്പണം. 3. ലാലസമായി സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? നീ ഭഗവാന് സമർപ്പിക്കുക. 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന് സമർപ്പണം ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തത് സംപ്രാർത്ഥനാത്മികം. പ്രാർത്ഥനാത്മികം എന്ന് വെച്ചാല് തികച്ചും സ്വതന്ത്രമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതാണ് സംപ്രാർത്ഥനാത്മികം എന്ന് പറഞ്ഞാൽ തികച്ചും സ്വതന്ത്രമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അതിനെയാണ് എന്ത് പറയുന്നത്? സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് രണ്ടാമത്തേത് പറയുന്നത് ഏതാണ്? ദൈന്യബോധികം. ദൈന്യബോധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം, ഭഗവാന് മുഴുവനും സമർപ്പിക്കുന്നത്. അതാണ് എന്ത് പറയണത്? ദൈന്യബോധികം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിക്കുക. മൂന്നാമത്തത് ലാലസാമയി. ലാലസാമയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക അത് വെച്ചാല് നമ്മൾ ഒരിക്കലും എന്താഗ്രഹിക്കുന്നവിടെ ഇല്ല? ഇന്ദ്രിയമായിട്ടുള്ള സംതൃപ്തി നമ്മൾ ആഗ്രഹിക്കുന്നില്ല. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക എന്നത് ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തനമല്ല. ഭഗവാനുമായുള്ള വ്യവസ്ഥാപിത ഗ്രന്ഥത്തെ കുറിച്ച് ബോധവാനാകുന്നയാൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഹരീഷ്ണ വായിച്ചോളൂ മാതാജി. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക എന്നത് ഒരിക്കലും ഐന്ദ്രിയ സംതൃപ്തനമല്ല. ഭഗവാനുമായുള്ള വ്യവസ്ഥാപിത ഗ്രന്ഥത്തെക്കുറിച്ച് ബോധവാനാകുന്നയാൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി എന്നിങ്ങനെ ഏതെങ്കിലും നിലയിൽ ഇതിനാണ് ലാലസാമായി അഥവാ ഒരുവന്റെ സ്വാഭാവിക നിലയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഇച്ഛാരൂപം എന്ന് ജീവാത്മാവ് കേറിയാണല്ലോ മാതാജി എന്ന് പറയുന്നത്. പൂർണ്ണമായ ആത്മീയ പുരോഗതിയുടെയും ഇച്ഛാരൂപം എന്ന് ജീവാത്മാവ് പറയുന്നു. പൂർണ്ണമായ ആത്മീയ പുരോഗതിയുടെയും വെളിപ്പാടിന്റെയും ഫലമായി ഭഗവാനുമായുള്ള തന്റെ ആദിമ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴുള്ള പരിപൂർണ മോചനം സംസിദ്ധമാകുമ്പോഴത്തെ സ്വരൂപസ്ഥിതി എന്ന സാങ്കേതിക അവസ്ഥയ്ക്കാണ് ലാലസാമായി ഘട്ടം എന്ന വിധേയത്വം. ഹരേ കൃഷ്ണ. ഹരേഷ്ണം. ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? അപ്പൊ അവള് പറഞ്ഞില്ല, സമർപ്പണം 3 തരത്തിൽ പറഞ്ഞു. ഒന്നാമത്തത് സംപ്രാർത്ഥനാത്മികം, തികച്ചും സ്വതന്ത്രമായിട്ടുള്ള ഒരു പ്രാർത്ഥന. രണ്ടാമത്തതാണ് എന്താണ്? പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്യുക, ഭഗവാന് സമർപ്പണം ചെയ്തിട്ടുള്ളതാണ് രണ്ടാമത്തത് ദൈന്യബോധികം. മൂന്നാമത്തതാണ് ലാലസാമയി പറയുന്നത്. ആ ഘട്ടം എന്ന് പറയുന്നത് എന്താണ്? ഫുള്ള് സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്, നമ്മൾ പൂർണ്ണമായിട്ടും ആഗ്രഹിക്കുന്നത്. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇന്ദ്രിയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഫുള്ള് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാതും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? ആ ഒരു ജീവാത്മാവിന് എന്ത് മനസ്സിലാക്കാൻ സാധിക്കാണ്? ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോ ആ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. അതായത് താന്റെ ആദിമ സ്ഥിതി മനസ്സിലാക്കാൻ, യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കാണ്. ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ ആ നിലയിലേക്ക് നമ്മൾ തിരിച്ച് അതിലേക്ക് എത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ പറഞ്ഞു, നമ്മൾ ഭഗവാന്റെ അടുത്ത് നിന്ന് ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മുടെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് എന്താണ്? നമ്മൾ മറന്നു പോകാണ് ഭഗവാനെ. തിരിച്ച് നമുക്ക് ഈ 3ാമത്തെ സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ അതെന്താണ്? അത് പുനഃസ്ഥാപിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? ചിലപ്പോൾ ഭഗവാന്റെ സുഹൃത്തായിട്ടായിരിക്കാം, പിന്നെ പിതാവായിട്ട്, കാമുകിയായിട്ട്, നമുക്ക് ഏത് ഭാവത്തിൽ വേണമെങ്കിലും നമുക്കത് നമ്മൾ ആഗ്രഹിക്കുന്നത്, ഏത് നിലയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാലസാമയി, അല്ലെങ്കിൽ ഒരുവന്റെ സ്വാഭാവിക നിലയിലേക്ക് മടങ്ങി പോകാനുള്ള ഇച്ഛാരൂപം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നമുക്ക് മടങ്ങി പോകാനായിട്ട്, സ്വാഭാവികമായിട്ടുള്ള സ്ഥിതിയിലേക്ക് മടങ്ങിപ്പോകാം. അതിനാണ് നമ്മൾ എന്ത് പറയാ? ലാലസാമയി എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ സ്വാഭാവികമായിട്ടുള്ള സ്ഥിതി ഏതാണോ അതിലേക്ക് നമ്മൾ തിരിച്ചു പോകാം. അതാണ് സമ്പൂർണമായിട്ടുള്ള ഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോൾ നമ്മളത് മറന്നുപോയി. പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ ആ യഥാർത്ഥ സ്ഥിതി നമ്മൾ ഏതാണോ അതിലേക്ക് നമ്മൾ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുക. അതാണ് 3ാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. പൂർണ്ണമായ ആത്മീയ പുരോഗതിയുടെയും വെളിപ്പാടിന്റെയും ഫലമായി ഭഗവാനുമായുള്ള തന്റെ ആദിമ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴുള്ള പരിപൂർണ മോചനം സിദ്ധമാകുമ്പോഴത്തെ
സംസിദ്ധമാകുമ്പോഴത്തെ സ്വരൂപസിദ്ധി എന്ന സാങ്കേതിക അവസ്ഥയിലേക്ക് ലാലസാമായി ഘട്ടം എന്ന വിധേയത്വം. അപ്പൊ അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലാലസാമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അതായത് ആ സ്വരൂപസിദ്ധി നമ്മുടെ സ്വരൂപം ഏതാണ്, നമ്മൾ ഏതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോ നമ്മളത് മറന്നുപോയി. വീണ്ടും നമുക്കത് മനസ്സിലാകുമ്പോ നമുക്ക് മനസ്സിലാകാണ് നമ്മൾ ഏത് രീതിയിലാണ് ഭഗവാനെ നമ്മൾ ആഗ്രഹിച്ചിരുന്നത്, ഏതാണ് നമ്മുടെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലായിട്ട് ആ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് നമുക്ക് എത്താം. അതിനാണ് നമ്മൾ ഇത് പറയുന്നത് ലാലസാമായി ഘട്ടം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി, വായിച്ചോളാരോ. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയത്വ ഭാവത്തെക്കുറിച്ച് പത്മപുരാണത്തിൽ ഒരു പരാമർശമുണ്ട്. ഭഗവാനെ കുമാരന്മാരോട് സ്വാഭാവികമായ ഒരു ഉണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ തിരിച്ചും അതിതീവ്രമായ ഈ സ്നേഹവികാരമുണ്ട്. അങ്ങയുടെ പാതാരവിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു. ഈ മട്ടിലുള്ള സ്വാഭാവികമായി ഒരു ആകർഷണം അങ്ങയുടെ നേരെ എനിക്കുണ്ടാകണമേ എന്ന് ഈ ഉദാഹരണം തികച്ചും അനുരൂപമാണ്. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയത്വത്തെ കുറിച്ച്, ആ ഭാവത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത് എങ്ങനെയാണ്? സാധാരണ നമുക്കറിയാവുന്നതാണ് അല്ലെ, ഒരു പ്രായത്തില് കുട്ടികൾക്ക് കുമാരന്മാർക്കും കുമാരിമാരോട് സ്വാഭാവികമായിട്ടൊരു സ്നേഹം ഉണ്ടാകാം. അത് തിരിച്ചും അത് എങ്ങനെയായിരിക്കും? അതുപോലെ തന്നെ തിരിച്ചും അതിതീവ്രമായിട്ടുള്ള ഈ സ്നേഹവികാരം ഉണ്ട്. എല്ലാവർക്കും ആയൊരു സ്നേഹവികാരം, അതിന് നമുക്ക് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പക്ഷെ എന്താണ്, അത് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹം ഉണ്ടാകും. അതേപോലെ എന്താ പറയുക, അങ്ങയുടെ പാതാരവിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കാണ് ആ മട്ടിലുള്ള അത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ആകർഷണം എനിക്ക് ഭഗവാനോട് ഉണ്ടാകണമെന്ന്. അപ്പോ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ഒരു ആകർഷണം അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതാണ്. അതിന് ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് തന്നെത്താനെ വരുന്നതാണ്. അതേപോലെ തന്നെ സ്വാഭാവികമായിട്ടുള്ള ഒരു ആകർഷണം ഭഗവാനിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഭഗവാനോട് ഉണ്ടാകണം എന്നാണ് പറയുന്നത്. അത് തികച്ചും എങ്ങനെയാണ് പറയുന്നത്? ഈ ഉദാഹരണം തികച്ചും അനുരൂപമാണ്. യുവാക്കൾക്ക് വായിച്ചോളൂ മാതാജി. നോക്കി വായിച്ചാ മതി മാതാജി. വായിച്ചോളൂ, നോക്കി വായിച്ചാ മതി. ഹരേ കൃഷ്ണ. യുവതി യുവാക്കൾക്ക് എപ്പോഴും പരസ്പരം ഒരാകർഷണം ഉണ്ടാകും, സ്വാഭാവികം മാത്രം. ഇതിന് മറ്റാരുടെയെങ്കിലും പരസ്പരം പരിചയപ്പെടുത്തൽ ആവശ്യമില്ല. സ്വാഭാവികമായ രതി പ്രചോദനം കൊണ്ട് തന്നെ, വിശേഷാൽ പരിശീലനം ഒന്നുമില്ലാതെ തന്നെ ഇത്തരം ഒരാകർഷണം ഉണ്ടാകും. ഇത് ഭൗതികമായ ഒരു ഉദാഹരണമാണ്. പക്ഷെ ഭക്തൻ ആഗ്രഹിക്കുന്നത് ഭഗവാനുമായി ഇത്തരത്തിലുള്ള താനേ ഉണ്ടാകുന്ന ഒരു സ്നേഹബന്ധമാണ്. ഏതെങ്കിലും ലാഭചിന്തയോ മറ്റെന്തെങ്കിലും കാരണമോ ഇതിനില്ല എന്നതാണ് സത്യം. ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണഘട്ടമാണ് ഭഗവാനോടുള്ള ഈ സ്വാഭാവിക ആകർഷണം. ഹരേ കൃഷ്ണ. പറഞ്ഞത് യുവാക്കൾക്ക് അല്ലെ, നമ്മളിപ്പോ തന്നെ പറഞ്ഞു. കാരണം പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, സ്വാഭാവികമായിട്ട് തന്നെ എന്താണ് ഒരു ആകർഷണം ഉണ്ടാകും. അപ്പൊ അതേപോലെ തന്നെ എന്താണ് പറയുന്നത്, ഭക്തൻ ആഗ്രഹിക്കുന്നതാണ് ഭഗവാനുമായിട്ട് ഇത്തരത്തില് താനെ ഉണ്ടാകുന്ന ഒരു സ്നേഹബന്ധമാണ് എപ്പോഴും ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. അവിടെ എന്തില്ല, ലാഭചിന്തയോ മറ്റേതെങ്കിലും കാരണം അതിനില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു പൂർണ്ണഘട്ടം എന്ന് പറയുന്നതാണ് ഭഗവാനോടുള്ള സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു ആകർഷണം. അതാണ് എപ്പോഴും ആരാഗ്രഹിക്കുന്നത്, ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിനയത്തിന്റെ പേരിലുള്ള വിധേയത്വത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഭഗവാനെ, എന്നേക്കാൾ പാപിയായ ഒരു ജീവാത്മാവും ഇല്ല, എന്നേക്കാൾ ധിക്കാരിയായ മറ്റാരും ഇല്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമായി പോയി ഞാൻ. ഇതാണ് ഭക്തന്റെ സ്വാഭാവിക നില. ബദ്ധാത്മാവിനെ സംബന്ധിച്ചിടത്തോളം പൂർവ്വജന്മത്തിൽ തീർച്ചയായും പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് തീർച്ചയാണ്. ഇത് സമ്മതിക്കുകയും ഭഗവാന്റെ മുമ്പിൽ ഏറ്റുപറയുകയും വേണം. ഇത് ചെയ്തു കഴിയുന്നതോടെ യഥാർത്ഥ ഭക്തന് ഭഗവാൻ മാപ്പ് നൽകുന്നു. ഹരേ കൃഷ്ണ. വിനയത്തിന്റെ പേരിലുള്ള വിധേയത്വത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത് എന്താണ്? പ്രിയപ്പെട്ട ഭഗവാനെ, എന്നേക്കാൾ പാപിയായ ഒരു ജീവാത്മാവും ഇല്ല, എന്നേക്കാൾ ധിക്കാരിയായ മറ്റാരും ഇല്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ ഞാൻ നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമായി പോയി ഞാൻ. ഇതാണ് ഭക്തന്റെ സ്വാഭാവികമായിട്ടുള്ള
ഒരു ഭക്തൻ എങ്ങനെയാണെന്ന് പറയണല്ലേ, ഭക്തന്റെ സ്വാഭാവികമായിട്ടുള്ള സ്ഥിതി പറയുന്നത് ഭഗവാനോട് ആ ഭക്തൻ ചെയ്ത പാപകർമ്മങ്ങൾ ഏറ്റു പറയാൻ വന്നപ്പോ നാണിച്ചു പോകത്തക്ക വിധം അപരാധിയും പാപിയുമായി പോയെന്ന് തോന്നാണ് ആ ഭക്തന്. അതാണ് ഒരു ഭക്തന്റെ സ്വാഭാവികമായിട്ടുള്ള നില എന്ന് പറയുന്നത്. എന്തിന് പറയണ? പത്മപുരാണത്തിൽ പറയുന്നതാണിത്. ഒരു ഭക്താത്മാവിനെ സംബന്ധിച്ചിടത്തോളം പൂർവ്വജന്മത്തിൽ തീർച്ചയായും പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് തീർച്ചയാണ്. അല്ല, ഇത് സമ്മതിക്കുകയും ഭഗവാന്റെ മുന്നിൽ ഏറ്റുപറയുകയും വേണം. അത് ചെയ്തു കഴിഞ്ഞാല് യഥാർത്ഥ ഭക്തന് ഭഗവാൻ മാപ്പ് കൊടുക്കും. അപ്പൊ ഒരു ഭക്താത്മാവ്, നമുക്കറിയാം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്ത് വരുമ്പോ എന്താണ്, നമ്മളൊക്കെ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ജന്മം എടുക്കുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും എന്തുണ്ട്, പൂർവ്വജന്മങ്ങളിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് തീർച്ചയാണ്. നമ്മളത് സമ്മതിക്കുകയും വേണം, ഭഗവാന്റെ മുന്നിൽ അത് ഏറ്റുപറയുകയും വേണം. അങ്ങനെയാണെങ്കിൽ എന്താണ്, ആ യഥാർത്ഥ ഭക്തന് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ മാപ്പ് നൽകും. എന്നാൽ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്നാൽ ഒരേ പാപവൃത്തികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴൊക്കെ ഭഗവാൻ മാപ്പ് നൽകുമെന്ന് കരുതി തെറ്റ് ആവർത്തിക്കാനുള്ള ദുഷ്പ്രവണത വെച്ചു പുലർത്താൻ ആരും തുനിയരുത്. നാണം കെട്ടവർ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. എന്റെ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ ഞാൻ ലജ്ജിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം സർവപ്രധാനമാണ്. സ്വന്തം പാപകൃത്യങ്ങളെ കുറിച്ച് ലജ്ജിക്കാതെ ഭഗവാൻ എല്ലാം ക്ഷമിച്ചുകൊള്ളും എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അതേ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നത് വങ്കത്വം നിറഞ്ഞ ചിന്താഗതിയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ പാപപ്രവൃത്തികൾ നമ്മൾ ഏറ്റുപറഞ്ഞ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാൻ നമ്മളെ മാപ്പ് തരുന്നു പറഞ്ഞല്ലേ. പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോ എന്താണ്, അതിന് നമുക്ക് മാപ്പ് തരില്ല. കാരണം ഒരു പ്രാവശ്യം ചെയ്തത് നമ്മൾ അറിയാതെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണ്, അത് പിന്നെ തെറ്റായിട്ട് മാറാണ് അല്ലെ. അങ്ങനെ ആവർത്തിക്കുക, ദുഷ്പ്രവണത വെച്ച് പുലർത്താൻ ആരും തുനിയാൻ പാടില്ല. നാണം കെട്ടവർ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. എന്റെ തെറ്റുകൾ പറയുവാൻ വന്നപ്പോൾ ഞാൻ ലജ്ജിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം സർവപ്രധാനമാണ്. സ്വന്തം പാപകൃത്യങ്ങളെ കുറിച്ച് ലജ്ജിക്കാതെ ഭഗവാൻ എല്ലാം ക്ഷമിച്ചുകൊള്ളും എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അതേ പാപപ്രാർത്ഥനകൾ ഏർപ്പെടുന്നത് വങ്കത്ത് നിറഞ്ഞ ചിന്താഗതിയാണ്. നമ്മള് അറിയാതെ നമ്മൾ എന്ത് സംഭവിക്കാം, നമുക്ക് കുറെ തെറ്റുകൾ സംഭവിക്കാം. അത് തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനോട് നമ്മൾ ഏറ്റുപറയാണ് ചെയ്യണത്. വീണ്ടും നമ്മൾ അത് തന്നെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ഭഗവാൻ എല്ലാം ക്ഷമിച്ചുകൊള്ളും എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അത്തരത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്, അത് അംഗത്തരമാണെന്ന് പറയണത്. പക്ഷെ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ആരും ചെയ്യരുത്. അത് ദുഷ്പ്രവണതയാണെന്ന് പറയണം, അങ്ങനെ തെറ്റ് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭഗവാൻ മാപ്പ് തരുമെന്ന് നമ്മൾ ചിന്തിക്കാനും പാടില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നാരദീയ പഞ്ചരാത്രത്തിൽ വിധേയത്വത്തെ കുറിച്ച് പ്രസ്താവമുണ്ട്. ഭക്തൻ പറയുന്നു, ഭഗവാനെ താമരക്കണ്ണ, നിരന്തരം ഒഴുകുന്ന കണ്ണീരോടുകൂടി ഭ്രാന്തനെ പോലെ അങ്ങയുടെ തിരുനാമം പാടി എനിക്ക് യമുനാ തീരത്ത് കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ആ ദിനം എന്ന് വന്നെത്തും. ഇത് മറ്റൊരു സമ്പൂർണ്ണ ഘട്ടമാണ്. അങ്ങയെ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരമായും ലോകം തന്നെ നിശൂന്യമായും തോന്നുന്ന അവസ്ഥയാണ് ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത്. ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനാകുകയുമാണ് വേണ്ടത്. ഇതാണ് എല്ലാ ഭക്തന്മാരുടെയും, വിശേഷിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നാരദീയ പഞ്ചരാത്രത്തില് വിധേയത്വത്തെ കുറിച്ച് പ്രസ്താവമുണ്ട്. ഭക്തൻ പറയുന്നതാണ്, ഭഗവാനെ താമരക്കണ്ണ, ഭഗവാനെ വിളിക്കുന്നത് അല്ലെ, നിരന്തരം ഒഴുകുന്ന കണ്ണീരോട് കൂടി ഭ്രാന്തനെ പോലെ അങ്ങയുടെ തിരുനാമം പാടി എനിക്ക് യമുനാ തീരത്ത് കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ആ ദിനം എന്ന് വന്നെത്തും. ഇത് മറ്റൊരു സമ്പൂർണ്ണ ഘട്ടമാണ്. അങ്ങയെ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരമായും ലോകം തന്നെ നിശൂന്യമായും തോന്നുന്ന അവസ്ഥ. ചൈതന്യ മഹാപ്രഭു അനുഗ്രഹിച്ചത് ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ആകുകയുമാണ് വേണ്ടത്. ഇതാണ് എല്ലാ ഭക്തന്മാരെയും, വിശേഷിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്, അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന നാരദീയ പഞ്ചരാത്രത്തിൽ പറയുന്നത്, ഭക്തൻ പറയുന്നത് എന്താണ്, ഭഗവാന്റെ തിരുനാമം പാടി യമുനാ തീരത്ത് കൂടി കഴിഞ്ഞുകൂടാനായിട്ട് സാധിക്കുന്ന ഒരു ദിനം എന്ന് വന്നതെന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല അതെന്താണ്, അതൊരു സമ്പൂർണമായിട്ടുള്ള ഒരു ഘട്ടമാണ്. നമുക്കറിയാം, വൃന്ദാവനത്തിൽ താമസിക്കാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര, നമുക്ക് പറയാം, അത്രയും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്കത് സാധിക്കുള്ളൂ. ഭഗവാനെ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും നമുക്ക് എന്തായിട്ട് പറയണത്, 12 സംവത്സരമായിട്ടാണ് നമുക്ക് പറയുന്നത്. ലോകം തന്നെ ശൂന്യമായിട്ട് തോന്നുന്ന ഒരവസ്ഥ. അതാണ് ഭഗവാനെ കാണാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത് എന്താണ്,
ഉള്ളിൽ തട്ടി സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകയാകുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സേവിക്കാനായിട്ട് നമ്മൾ എപ്പോഴും അതിനൊരു ആഗ്രഹം പ്രകടിപ്പിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത് അതാണ്. ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകയാണ് വേണ്ടത്. ഇതാണ് എല്ലാ ഭക്തന്മാരുടെയും, വിശേഷിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ കാണാത്തൊരവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരമായിട്ടും ലോകം തന്നെ നിശൂന്യമായിട്ട് തോന്നുന്ന അവസ്ഥ, അതാണ് തോന്നുന്നത്. ആ രീതിയിലാണ് തോന്നുന്നത്. ഒരു സമ്പൂർണ്ണ ഘട്ടത്തിൽ എത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെയാണത്. കാരണം ഭഗവാനെ കാണാതിരിക്കുമ്പോൾ നമുക്ക് എന്തായിട്ട് തോന്നുന്നത്? അത് അത്രയും ശൂന്യമായിട്ടുള്ള ഒരു അവസ്ഥയായിട്ടാണ്, നമുക്ക് ലോകം തന്നെ ശൂന്യമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചൈതന്യ മഹാപ്രഭു ആഗ്രഹിക്കുന്നതും ഭഗവാനെ ഉള്ളിൽ തട്ടി ഭഗവാനെ പ്രാർത്ഥിക്കുക, പിന്നെ ഭഗവാനെ സേവിക്കുക, അതിന് ഉത്സുകനാകുക എന്നുള്ളതാണ് വേണ്ടത്. അതാണ് എല്ലാ ഭക്തന്മാരും ആഗ്രഹിക്കുന്നതും ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം അത് തന്നെയാണ്. മറ്റൊരു തരത്തിൽ ഭഗവാന് വേണ്ടി കേഴാൻ പഠിക്കണം. ഈ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരയാനും ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായിരിക്കണം. ഇതിനാണ് ലൗല്യം എന്ന് പറയുന്നത്. ഏറ്റവും സമ്പൂർണതയ്ക്കുള്ള വിലയാണ് ഈ കണ്ണീര്. ഈ ലൗല്യത്തെ വളർത്തുമെങ്കിൽ അതാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ഭക്തൻ കൊടുക്കേണ്ട വില. ഇതല്ലാതെ അവിടെ പ്രവേശിക്കാനുള്ള ടിക്കറ്റിന്റെ വില ഭൗതിക അടിസ്ഥാനത്തിൽ കണക്കാക്കാനാവില്ല. ലൗല്യം ലാലസാമയി, അതായത് അഭിലാഷവും ഔത്സുക്യവുമാണ് അവിടെ പ്രവേശിക്കാൻ നാം കൊടുക്കേണ്ട വില. ഹരേ കൃഷ്ണ മഹാരാജ്. ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭഗവാന് വേണ്ടി കേഴാൻ പഠിക്കണം. ഈ വിദ്യ മനസ്സിലാക്കി നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്തൊരു കാര്യം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പൊ നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ എന്തുണ്ട്? അതൊരു ധർമ്മമായിട്ട് മാറാണ് അല്ലെ? നമ്മൾ ആ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഈ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരയാനും അല്ല ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായിരിക്കണം എന്നതാണ്, ഇതിനാണ് ലൗല്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? ഉറക്കെ കരയാനും ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാനും ഉത്സുകനായിരിക്കണം. നമ്മളെപ്പോഴും ഉത്സാഹം കാണിച്ചുകൊണ്ടിരിക്കണം ഭഗവാനെ സേവിക്കാനായിട്ട്. അതുപോലെ തന്നെ ഉറക്കെ കരയാനും എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കരയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അത്രയും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാനെ കുറിച്ച് കൂടുതൽ നമ്മൾ അതിലേക്ക് ഇപ്പൊ നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ ചെറിയൊരു എക്സാമ്പിൾ പറയാം. നമ്മളിപ്പോ ഭഗവാന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത ക്ലാസ് പഠിക്കുകയാണ്. ഭഗവത്ഗീത പഠിക്കുമ്പോ കുറെ പേർക്ക് പുസ്തകമില്ല. അപ്പൊ നമുക്ക് അത്രയും ഭക്തന്മാരാണ്, അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അവരുടെ പുസ്തകമില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയാണ് ആഗ്രഹമുള്ളവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ബുക്ക് സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് അവിടെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ എന്ത് ചെയ്യാണ്? വേറൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അവിടെ യാചിക്കാണ് അല്ലെ? അങ്ങനെ നമ്മൾ ചെയ്യാം. നമുക്ക് ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ആ ചെയ്യുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഒരു അവസരം നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഇപ്പൊ നമ്മൾ ഡൊണേഷൻ മേടിക്കാണ് വിചാരിക്കും. ഇതേപോലെ തന്നെ ഡൊണേഷൻ മേടിക്കുമ്പോ നമുക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അമ്പലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡൊണേഷൻ മേടിക്കുകയാണ്. അപ്പൊ നമ്മളത് ആർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്? ഭഗവാൻ വന്ന് ചോദിക്കല്ല, പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുകയാണത് അല്ലെ? ഉള്ളവരിൽ നിന്ന് നമ്മൾ ചോദിക്കുമ്പോൾ എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കേഴാണ് ഇരുന്നിട്ടവിടെ. അപ്പൊ അത് എന്തെല്ലാന്ന് പറയുന്നത് തെറ്റല്ലാന്ന് ഇവിടെ പറയണം. ആ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരഞ്ഞാനും ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാനും നമ്മൾ ഉത്സുകനായിരിക്കണം. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉറക്കെ കരയാനും അതുപോലെ തന്നെ ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ നമ്മൾ സേവിക്കാനും നമ്മൾ ഉത്സാഹം കാണിക്കണം. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ലൗല്യം എന്ന് പറയുന്നത്. ഏറ്റവും സമ്പൂർണതയ്ക്കുള്ള വിലയാണ് ഈ കണ്ണീര്. ഈ ലൗല്യത്തെ വളർത്തുമെങ്കിൽ അതാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ഭക്തൻ കൊടുക്കേണ്ട വില. അപ്പൊ ഇതാണ് നമ്മൾക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു വില. ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് എല്ലാം നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിക്കണം. ഇതല്ലാതെ അവിടെ പ്രവേശിക്കാനുള്ള ടിക്കറ്റിന്റെ വില ഭൗതികമായ അടിസ്ഥാനത്തിൽ നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. ലൗല്യം ലാലസാമയി, അതായത് അഭിലാഷവും ഔത്സുക്യമാണ് അവിടെ പ്രവേശിക്കാനായിട്ട് നമുക്ക് എന്തുണ്ടാവണം? ആഗ്രഹം ഉണ്ടാവണം. രണ്ടാമത് നമുക്ക് എന്തുണ്ടാവണം? ഉത്സാഹം ഉണ്ടാവണം. നമുക്ക് എന്തൊരു കാര്യം ഭഗവാന്റെ കാര്യം ചെയ്യാനായിട്ടുള്ള ആഗ്രഹവും നമ്മളിൽ ഉണ്ടാവണം, ഉത്സാഹവും നമ്മളിൽ ഉണ്ടാകണം. ഇതാണ് നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായ ലോകത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള നമ്മൾ കൊടുക്കേണ്ട വില എന്ന് പറയുന്നത്.
ഇനി പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീത നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തോടെ അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11-ാം അധ്യായം, അതുപോലെ തന്നെ ഗൗതമീയ തത്വത്തിലെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. ശ്രീമദ് ഭാഗവതത്തിലും 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. ഭക്തന് ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. ഇത്തരം സ്തോത്രങ്ങളുടെ മാഹാത്മ്യം സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തില് ഭഗവത്ഗീത നിറയെ പ്രാർത്ഥനകളാണ്, അല്ലെ, പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തോട് അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്നതാണ് 11-ാം അധ്യായം. അതുപോലെ തന്നെ ഗൗതമീയ തന്ത്രത്തില് എല്ലാ പദ്യങ്ങളും എന്താണ്? പ്രാർത്ഥനകളാണ്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിലും 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. ഇപ്പൊ കുന്തി ദേവി സ്തുതികളുണ്ട്, ഭീഷ്മസ്തുതിയുണ്ട്, പ്രഹ്ലാദ സ്തുതിയുണ്ട്, കുറെ പ്രാർത്ഥനകളുണ്ട്, അല്ലെ. ഇതൊക്കെ എന്താണ്? ഭക്തന് ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുക്കും. ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഭഗവാനെ സ്തുതിക്കാൻ നമുക്ക് അറിയണില്ലെങ്കിൽ ഈ വിശിഷ്ട വ്യക്തികളുടെ പ്രാർത്ഥനകൾ, സ്തുതികൾ നമുക്ക് എടുത്തിട്ട് നമുക്ക് ഭഗവാനെ സ്തുതിക്കാം. ഇത്തരം സ്തോത്രങ്ങളുടെ മഹാത്മ്യം സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അത്രയും പ്രാധാന്യം എന്തിനുണ്ട്? ഇത്തരത്തിലുള്ള സ്തുതികൾക്കുണ്ട്. ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മകളും ആദരിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള നമ്മൾ അത്രയും ഭഗവാന്റെ സ്തോത്രങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും പുണ്യാത്മകളും ആദരിച്ചിരിക്കുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ്. അപ്പൊ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ സ്തുതി കീർത്തനങ്ങള് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരെ ദേവന്മാർക്ക് പോലും എപ്പോഴും എങ്ങനെയാണ്? ആരാധ്യരാണ്. ഇപ്പൊ നമുക്ക് ഭഗവാനെ സ്തുതിക്കാനായിട്ട് നമുക്ക് അറിയുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ സ്തുതികള്, കുറെ സ്തുതികൾ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്താണ് പറയാ? ഭീഷ്മസ്തുതി, കുന്തി സ്തുതി, പ്രഹ്ലാദ സ്തുതി, അങ്ങനെ ഓരോരുത്തരുടെ കുറെ ഭക്തന്മാരുടെ സ്തുതികൾ കുറെ ഉണ്ട് അതില്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സ്തുതിക്കാനായിട്ട് നമുക്ക് അതിലേതെങ്കിലും തെരഞ്ഞെടുക്കാം. ഹരേ കൃഷ്ണ. കൃഷ്ണ. ബുദ്ധി കുറഞ്ഞവർ കൃഷ്ണനെ പ്രാർത്ഥിക്കാതെ ഭൗതിക ലാഭത്തിനു വേണ്ടി ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കുന്നു. എന്നാൽ സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ശുദ്ധഭക്തന്മാർക്ക് ദേവന്മാരോട് ആവശ്യപ്പെടാൻ ഒന്നുമില്ല. മറിച്ച് ദേവന്മാർ ശുദ്ധഭക്തന്മാരെ ആരാധിക്കാൻ ഔത്സുക്യം കാണിക്കുന്നുണ്ട് താൻ. പ്രസാദ ഭക്ഷണം. ആദരപൂർവം നിത്യേന ഭഗവത് പ്രസാദം കഴിക്കുകയും ചരണതീർത്ഥം കുടിക്കുകയും ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന് തുല്യമായ ഫലം നേടുന്നു എന്നാണ് പത്മപുരാണം പറയുന്നത്. ഹരേ കൃഷ്ണ. ബുദ്ധി കുറഞ്ഞവർ കൃഷ്ണനെ പ്രാർത്ഥിക്കാതെ ഭൗതിക ലാഭത്തിന് വേണ്ടി ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കുന്നു. എന്നാൽ സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ശുദ്ധ ഭക്തന്മാർക്ക് ദേവന്മാരോട് ആവശ്യപ്പെടാൻ ഒന്നുമില്ല. മറിച്ച് ദേവന്മാർ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കാൻ ആവശ്യം കാണിക്കുന്നുണ്ട് താനും. കാരണം ഇപ്പൊ നമുക്കിവിടെ എന്താ മനസ്സിലാക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുന്നത് ദേവന്മാര് പോലും ആരാധിക്കുന്നതാണ്. ആരെ? ഭഗവാന്റെ ഭക്തന്മാരെ. അംബരീഷ് മഹാരാജാവിനെ നമുക്കറിയാം. അംബരീഷ് മഹാരാജാവിനെ പരീക്ഷിക്കാനായിട്ട് ആരാണ് വരുന്ന മുനി? എന്താ പേര്? ദേഷ്യമുള്ളത് ദുർവാസ മഹർഷി, അല്ലെ? ദുർവാസ മഹർഷി വരുന്നുണ്ട്. ദുർവാസ മഹർഷി വരുമ്പോ അംബരീഷ് മഹാരാജാവ് ഏകാദശി പാരണ വീടും. അപ്പൊ ഒരു കോപം കാണിക്കുന്നുണ്ട് ദുർവാസ മഹർഷി. പക്ഷെ അത്രയും ശാന്തനായിട്ടാണ് ആര് നിൽക്കുന്നത്? അംബരീഷ് മഹാരാജ് നിൽക്കുന്നത്. അപ്പൊ ദുർവാസ മഹർഷിക്ക് മനസ്സിലാവണ ഒരു ഭക്തന്റെ ക്വാളിറ്റി എന്താന്നുള്ളത് അവിടെ. ഭഗവാന്റെ ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റി എന്താണ്? കാരണം ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള വിശേഷപ്പെട്ട ഒരു മുനി ആയിരുന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ കോപത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഇത്രയും കോപം കാണിച്ചിട്ടും ആ രാജാവിന് ഒരിക്കലും എന്ത് വന്നില്ല? ഒരു ഭാവവ്യത്യാസം പോലും അദ്ദേഹത്തിന് വന്നില്ല. അതാണ് ഒരു ഭക്തന്റെ ക്വാളിറ്റി എന്ന് ആര് മനസ്സിലാക്കാണ് അവിടെ? ദുർവാസ മഹർഷി മനസ്സിലാക്കാണ് അവിടെ.
അപ്പോ ആ ശുദ്ധ ഭക്തന്മാരെന്ന് പറയുന്നത് കാരണം ഭഗവാനിൽ മാത്രം സേവനം ചെയ്ത് ഭഗവാനെ മാത്രം ചിന്തിച്ചിരിക്കുന്നവരാണ് ആര്? ഈ ശുദ്ധ ഭക്തന്മാര്. ആ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കാനായിട്ട് അതുകൊണ്ട് ദേവന്മാർക്ക് പോലും ആഗ്രഹമാണെന്ന് പറയുന്നത്. കാരണം ആ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയ്ക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. കാരണം ആ ശുദ്ധ ഭക്തന്മാർക്ക് ദേവന്മാരോട് ആവശ്യപ്പെടാൻ ഒന്നുമില്ല. കാരണം ശുദ്ധ ഭക്തന്മാർക്ക് ഒന്നിന്റെ ആവശ്യമില്ല. അവർ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ സേവനം മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ, വേറെ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ദേവന്മാരെന്താണ്? ആ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കാനായിട്ട് ഔത്സുക്യം കാണിക്കുന്നവരാണ്. കാരണം ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണ്? ഈ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് പ്രസാദം നിത്യേന ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ സാധിക്കുന്നവർ, ചരണതീർത്ഥം കുടിക്കാൻ സാധിക്കുന്നവർക്ക് 1000 യാഗം നടത്തുന്നതിന് തുല്യമായിട്ടുള്ള ഫലം നേടാൻ സാധിക്കുമെന്നാണ് പത്മപുരാണത്തില് പറയുന്നത്. ചരണാമൃതം. ഹരേ കൃഷ്ണ. ശരണാമൃതപാനം. ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ചെടുക്കുന്നതാണ് ചരണാമൃതം. പൂക്കളും ചന്ദനം, പനിനീര് തുടങ്ങിയ വാസന ദ്രവ്യങ്ങളും കൊണ്ട് സൗരഭ്യമുള്ളതാക്കി തീർത്ത ജലം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കൂടി വഴുതി വീഴുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈരുമായി കലർത്തുന്നു. ഇങ്ങനെ ചരണാമൃതം സ്വാദിഷ്ടമാക്കുന്നു എന്ന് മാത്രമല്ല അതിന് അപാരമായ ആത്മീയ മൂല്യവും കൂടിയുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ചെടുക്കുന്നതാണിത് ചരണാമൃതം എന്ന് പറയുന്നത്. അഭിഷേകം നടത്തിയ ജലമാണത്. പൂക്കളും ചന്ദനവും പനിനീര് തുടങ്ങിയ വാസനാദ്രവ്യങ്ങളും കൊണ്ട് സൗരഭ്യമുള്ളതാക്കി തീർത്ത ജലം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കൂടി വഴുതി വീഴുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈരുമായിട്ട് കലർത്തുക. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ചരണാമൃതം എന്ന് പറയുന്നത്. അതിന് അപാരമായിട്ടുള്ള ആത്മീയ മൂല്യമുണ്ടെന്നാണ് പറയുന്നത്. ഈ ചരണാമൃതത്തിന്, ഭഗവാൻ അഭിഷേകം ചെയ്ത ഈ ഒരു ജലത്തിന് എന്താ പറയുന്നത്? അപാരമായിട്ടുള്ള ആത്മീയമായ മൂല്യം അതിന് കൊടുക്കുന്നുണ്ട്. ചരണാമൃതം നമ്മള് എപ്പോഴും സേവിക്കണം എന്നാ പറയുന്നത്. ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഹരേ കൃഷ്ണ. ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ കഴിയും. ക്ഷേത്രങ്ങളിൽ വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാനും എത്തുന്നവർ തികഞ്ഞ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കൽ. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെക്കുറിച്ച് ഹരിഭക്ത സുധോദയത്തിൽ പ്രസ്താവ്യമുണ്ട്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ചരണാമൃതം കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ സാധിക്കുന്ന പറയണത്. ചരണാമൃതം കഴിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. ആ ക്ഷേത്രം സന്ദർശിച്ച് പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാനും എത്തുന്നവര് ആദരവോടുകൂടി 3 തുള്ളി ചരണാമൃതം കഴിക്കുക. അതോടെ നമുക്ക് എന്താണ്? അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭഗവാൻ അഭിഷേകം ചെയ്ത ആ ജലം എന്ന് പറയുന്നത് ചരണാമൃതം. പിന്നെ വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കാം. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെ കുറിച്ച് ഹരിഭക്തി സുധോദയത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാര് മണക്കും. അപ്പൊ ഭഗവാന് സമർപ്പിച്ചത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നമ്മൾ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? നമുക്ക് ഭഗവാന്റെ കാരുണ്യാണ്. അതിൽ അതൊക്കെ പ്രസാദാണ്. അതുകൊണ്ട് എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ. വായിച്ചോളൂ. സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നു. വിഗ്രഹ സ്പർശം. വിഷ്ണു ധർമ്മോത്തരത്തിൽ ഇങ്ങനെ പറയുന്നു: വൈഷ്ണവചര്യയിൽ കടന്ന് കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. ഭാരതത്തിൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രസ്ഥാന കാലത്ത് ചണ്ടാലൻ തുടങ്ങിയ അധകൃതരെയും തൂപ്പുകാരെയും മറ്റും ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കാത്തതിനെതിരെ പ്രക്ഷോഭണം നടന്നിരുന്നു. ഇവരുടെ ശുചിത്വമില്ലാത്ത സമ്പ്രദായങ്ങൾ കാരണമായിരുന്നു ഈ വിലക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞതാണ് സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർക്ക് മണക്കാനായിട്ട് ഭഗവാന് ചാർത്തിയ മാലകളും ഒക്കെ മണക്കാനായിട്ട് സുഗന്ധ വസ്തുക്കളും പൂക്കളൊക്കെ മണക്കാനായിട്ട് ഭക്തന്മാർക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അതോടെ എങ്ങനെയാണ് പറഞ്ഞത്?
സർപ്പദംശം ഏറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിർദ്ദിഷ്ട മരുന്നുണ്ടാവും, പച്ചമരുന്ന്. അത് മണക്കുമ്പോ ആ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ ഭൗതികമായ മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? ഭഗവാന്റെ ഈ പറഞ്ഞ ഭഗവാനിൽ അർപ്പിച്ച ആ വിഗ്രഹത്തിൽ അർപ്പിച്ചിട്ടുള്ള സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുന്നത് കൊണ്ട് സാധിക്കുന്നു പറയാണ്. പിന്നെ വിഗ്രഹ സ്പർശം വിഷ്ണു ധർമ്മോത്തരത്തിൽ പറയുന്നത് എന്താണ് പറയുന്നത്? വൈഷ്ണവചര്യയിൽ കടന്ന് കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പൊ വൈഷ്ണവചര്യയിൽ കടന്ന് കൃഷ്ണാവബോധത്തില് ഭക്തിയുടെ സേവനം ചെയ്യുക. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമാണ് എന്തിനു സാധിക്കുന്നത്? ഭഗവാന്റെ ദേഹമായിട്ടുള്ള വിഗ്രഹത്തെ സ്പർശിക്കാനായിട്ട് സാധിക്കുന്നത്. ഭാരതത്തിൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനകാലത്ത് ചണ്ടാലൻ തുടങ്ങിയ അധകൃതരെയും തൂപ്പുകാരെയും ഒക്കെ ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കാത്തതിന് പ്രക്ഷോഭം നടന്നിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത് കൊണ്ട്? ശുചിത്വമില്ലാത്ത സമ്പ്രദായങ്ങൾ കാരണം അവർക്ക് ശുചിത്വമില്ലാത്തത് കൊണ്ടാണ് എന്ത് പറഞ്ഞ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. അതേസമയം വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. അതേസമയം ഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് ഏറ്റവും ഉയർന്ന ഇടയിലുള്ള ഭക്തി സേവനത്തിലേക്ക് ഉയർത്തപ്പെടാൻ ആവശ്യമായ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. ഏതു കുടുംബത്തിൽ ജനിച്ചവനായാലും അവനെ ശുചിത്വം ഉണ്ടായിരിക്കണം. ആ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. ഹരിജൻ, ദൈവത്തിന്റെ മക്കൾ എന്ന ഒരു സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വലിയ വടംവലി നടന്നു. ഹരേ കൃഷ്ണ. അതേസമയം ഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് ഏറ്റവും ഉയർന്ന കിടയിലുള്ള ഭക്തി സേവനത്തിൽ ഉയർത്തപ്പെടാൻ ആവശ്യമായ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. ഏത് കുടുംബത്തിൽ ജനിച്ചവനായാലും അവന് ശുചിത്വം ഉണ്ടായിരിക്കണം. ആ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. ഹരിജൻ എന്ന് പറഞ്ഞാല് ഹരിയുടെ ജൻ എന്ന ദൈവത്തിന്റെ മക്കൾ എന്ന സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വലിയ വടംവലി നടന്നു. ഇത് പറഞ്ഞതിന് അതേസമയം ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഉയർന്ന കിടയിലുള്ള ഭക്തിസത്തിൽ ഏർപ്പെടാൻ ആവശ്യമായ സൗകര്യങ്ങള് അവർക്ക് ചെയ്തു. അപ്പൊ അവരുടെ ശുചിത്വമില്ലായ്മ കൊണ്ടാണ് ക്ഷേത്രത്തിൽ അവർക്ക് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതേസമയം തന്നെ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അവർക്ക് എന്ത് സാധിക്കാണ്? ഭക്തന്മാരുമായിട്ട് കൂടി നിൽക്കുമ്പോ അവർക്ക് അതിൽ മാറ്റം വരും. ഭക്തി സേവനത്തിലേക്ക് ഉയർത്തപ്പെടാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പൊ ഏത് കുടുംബത്തിൽ ജനിച്ചാലും എന്താവശ്യമാണ്? ശുചിത്വം ഉണ്ടായിരിക്കണം. അത് ശുചീകരണ പ്രക്രിയ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഇവിടെ എന്താ ചെയ്തത്? ഗാന്ധിജിയുടെ ലക്ഷ്യം എന്തായിരുന്നു? അവരുടെ ശുദ്ധീകരിക്കാനായിട്ട് ഹരിജൻ എന്നൊരു സാങ്കല്പിക നാമം കൊടുത്തു, അവരെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഫലമായിട്ട് ക്ഷേത്രത്തിലെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മില് വലിയ വടംവലി നടന്നു എന്ന് പറയാണ്. എന്തായാലും ഇന്നത്തെ നിയമം മതഗ്രന്ഥങ്ങളുടെ നിയമം തന്നെയാണ്. ശുചിയായി ആർക്കും ക്ഷേത്രത്തിൽ കടക്കാമെന്നുള്ള നിയമം വാസ്തവത്തിൽ അതാണ് സ്ഥിതി. വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിച്ച് ചിട്ടയും ക്ഷേത്രാചാരങ്ങളും കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴിയെ പോകുന്നവർക്കെല്ലാം ആവില്ല. ഇപ്പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം, ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകും. അങ്ങയിൽ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവനെ ഉള്ളവർക്ക് സർവാഭിഷ്ടങ്ങളും കൈവരും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ എന്തായാലും എന്ന് പറഞ്ഞത് ഇന്നത്തെ നിയമം മതഗ്രന്ഥങ്ങളുടെ നിയമം തന്നെയാണ്. ശുചിയായിട്ട് ആർക്കും ക്ഷേത്രത്തിൽ കടക്കാമെന്നുള്ള നിയമം, വൃത്തിയായിട്ടും ശുചിയായിട്ടും ആർക്കും എവിടേക്ക് പോകാം? ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. വാസ്തവത്തിൽ അതാണ് സ്ഥിതി. വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിച്ച് ചിട്ടയും ക്ഷേത്രാചാരങ്ങളും കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ ആർക്കും ക്ഷേത്രത്തിൽ പോകാം, വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴിയെ പോകുന്നവർക്കാവില്ല. ഈ പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവൻ ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകും. അങ്ങനെയുള്ളവർക്ക് സർവാഭിഷ്ടങ്ങളും സാധിക്കും. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ ശുചിയായിട്ടും വൃത്തിയായിട്ടും ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്ര ദർശനം എടുക്കുന്നവർക്കും വിഗ്രഹത്തിൽ സ്പർശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് എന്താണ് ഭൗതികമായിട്ടുള്ള പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നൊക്കെ മുക്തനാകാനായിട്ട് സാധിക്കും.
സർവാഭിഷ്ടങ്ങളും കൈവരികയും ചെയ്യും. വിഗ്രഹ ദർശനം. ശ്രീകൃഷ്ണ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്താവം വരാഹ പുരാണത്തിലുണ്ട്. ഒരു ഭക്തൻ പറയുന്നു, വസുന്ധരെ, വൃന്ദാവനത്തിൽ ചെന്ന് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണികളിലേക്ക് ഉയരാൻ. ഹരേ കൃഷ്ണ മഹാരാജി. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീകൃഷ്ണ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്താവം വരാഹ പുരാണത്തിൽ പറയാണ് ഭഗവാന്റെ ദർശനം എടുക്കുന്നതിനെ കുറിച്ചിട്ട്. ഒരു ഭക്തൻ പറയാണ്, വസുന്ധരെ, വൃന്ദാവനത്തിൽ ചെന്ന് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. അപ്പൊ യമലോകത്തിലേക്ക് പോകേണ്ടി വരില്ല എന്ന് പറയുന്നത് വൃന്ദാവനത്തിൽ ചെന്നിട്ട് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാല്. വൃന്ദാവനത്തിലെ വിഗ്രഹങ്ങൾ വളരെ പ്രത്യേകതയുള്ള വിഗ്രഹങ്ങളാണ് വൃന്ദാവനത്തിലുള്ളത്. അതാണ് അത് പറയുന്നത്. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക്. അപ്പൊ വൃന്ദാവനത്തിലെ ഗോവിന്ദന്റെ വിഗ്രഹം ദർശിച്ചാൽ തന്നെ ഒരാൾക്ക് എന്ത് സാധിക്കും? ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് വരാനായിട്ട് സാധിക്കും എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വിശേഷമാണ് എന്ത് ഭഗവാന്റെ വിഗ്രഹം ദർശിക്കുക, വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിക്കുക എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. വിഗ്രഹത്തിന് ആരതി ഒഴിയുന്നത് കാണുന്നതിന്റെ ഫലത്തെ കുറിച്ച് സ്കന്ദപുരാണം പറയുന്നുണ്ട്. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും. ബ്രഹ്മഹത്യ പാപം പോലും അതോടെ നശിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, ചലനയാത്ര, ദോലയാത്ര തുടങ്ങി പലതരം ശിഷ്ടാചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. ഇത്തരം എല്ലാ മേളകളിലും ഭഗവാൻ രഥത്തിൽ എഴുന്നള്ളിയിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ആരതി ദർശനം, ഉത്സവാഘോഷങ്ങള്. അപ്പൊ ഭഗവാൻ ആരതി ഉഴുന്നത് കാണുന്നതിന്റെ ഫലത്തെ കുറിച്ച് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ആരതി നടക്കുമ്പോ ഭഗവാന്റെ മുഖം കാണുകയാണെങ്കിൽ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും. ആ ബ്രഹ്മഹത്യ പാപം പോലും അതുപോലെ നശിക്കുന്ന പറയുന്നത്. എങ്ങനെ? ഭഗവാൻ ആരതികൾ ചെയ്യുന്ന സമയത്ത് മുഖം ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാല്. പിന്നെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പിന്നെ പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, പിന്നെ തുളനിയാത്ര, ദോളയാത്ര, അങ്ങനെ പലതരത്തിലുള്ള ആഘോഷങ്ങൾ, ഉത്സവങ്ങളൊക്കെ ഉണ്ട്. ഇതിലെല്ലാത്തിലും എല്ലാതരം മേളകളിലും ഭഗവാൻ രഥത്തിൽ എഴുന്നള്ളിയിരിക്കും. ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാ? പങ്കെടുക്കുക. അതൊക്കെ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ രഥത്തിൽ എഴുന്നള്ള ചെയ്യണത്. ബഹുജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി ഈ രഥം നരകത്തിലെ മിക്ക വീഥികളിലൂടെ കൂടി ഘോഷയാത്രയായി കടന്നു പോകും. ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ വെറും ജിജ്ഞാസ മൂലം രഥത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഭഗവാനെ ഒരു നോക്ക് കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചണ്ടാളന് പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായി കണക്കാക്കപ്പെടും എന്ന് ഭവിഷ്യപുരാണം പറയുന്നു. അപ്പോ ആ ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ രഥത്തില് എഴുന്നള്ളി വരുന്ന പറഞ്ഞ ബഹുജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് ഈ രഥം നഗരത്തിലൂടെ പോകുമ്പോ ഒരു കൗതുകം മൂലം അല്ലെങ്കിൽ ജിജ്ഞാസ മൂലം ഒന്ന് കാണാൻ വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പോലും എന്ത് സിദ്ധിക്കുന്ന പറഞ്ഞ ഭാഗ്യം സിദ്ധിക്കും. ഒരു ചണ്ടാളനാണെങ്കിൽ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായിട്ട് കണക്കാക്കപ്പെടുന്ന പറയണത് ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്. അത്രയും ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. ഇപ്പൊ രഥയാത്രകളൊക്കെ നടക്കുമ്പോ ആ രഥയാത്രയെ അനുഗമിക്കുക, പിന്നെ കാണുന്നത് പോലും എന്താണ് വലിയൊരു ഭാഗ്യമായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ ചങ്ങാതിയായിട്ട് കണക്കാക്കപ്പെടുന്ന പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തപുരി വൈഷ്ണവർക്ക് ജയ. ശ്രീല പ്രഭുപാദ് ജയ. ഗുരുദേവ് की जय. निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्ण. ഹരേ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാല്ലേ മതജിദിലത്തെ? ഒരെണ്ണം കൂടി ഉണ്ടാവുള്ളൂ. ഭക്തി വർദ്ധിപ്പിക്കാനുള്ള ചെയ്യേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്താണെന്നാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്, ഓരോന്നും വിശദമാക്കാനായിട്ട് അല്ലെ? ഓക്കെ. ഇതിലിപ്പോ നമ്മൾ കുറെ പോയിന്റ്സുകൾ പറഞ്ഞില്ലേ, അത് ഏതൊക്കെ പറഞ്ഞത്? ഒന്നാമത്തെ പറഞ്ഞ തുളസി തിലകവും തുളസിമാലയും ധരിച്ചു കഴിഞ്ഞാല്
കാണുന്നവർക്ക് പോലും എന്തുണ്ടാവും പറഞ്ഞ ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് സാധിക്കും എന്നല്ലേ പറഞ്ഞ നമ്മള്. വിഷ്ണുവിന്റെ ഭക്തൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വിഗ്രഹത്തിന് പൂമാല സ്വീകരിക്കുക, ഭഗവാന് ചാർത്തിയിട്ടുള്ള മാല സ്വീകരിക്കുക, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുക, പിന്നെ വിഗ്രഹത്തിന് ആദരപൂർവ്വം പ്രണമിക്കുക, ഭഗവാനെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുക, രഥയാത്രക്ക് നടത്തുമ്പോൾ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുക, വിഗ്രഹത്തെ അനുഗമിക്കുക, പിന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, തീർത്ഥാടനം നടത്തുക, ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുക, അർച്ചന ചെയ്യുന്നത്, ഭഗവാന്റെ സേവനം ചെയ്യുന്നത്, പിന്നെ പാട്ടുപാടുക, സങ്കീർത്തനം ചെയ്യുക, പിന്നെ എന്താ പറയുക നാമജപം, പിന്നെ ഭഗവാന് സമർപ്പണം ചെയ്യുന്നത്, കുറെ കാര്യങ്ങൾ പറഞ്ഞില്ല. പിന്നെ ഭഗവാൻ പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടാം, പ്രസാദ ഭക്ഷണം ചരണാമൃതം സേവിക്കുക, ഭഗവാൻ അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും ഒക്കെ മണപ്പിക്കുക, വിഗ്രഹത്തിനെ സ്പർശിക്കുന്നത്, വിഗ്രഹ ദർശനം എടുക്കുന്നത്, ആരതിയുടെ ദർശനം, ഉത്സവാഘോഷങ്ങള്, ഇതൊക്കെ എന്താണ് നമ്മളെ ഭക്തി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താ സാധിക്കുന്നത്, നമ്മുടെ ആ ഭക്തി നമുക്ക് കൂടിക്കൂടിക്കൊണ്ട് അതിനുള്ള വഴികളാണ് ഈ പറഞ്ഞിരിക്കുന്നത് ഓരോന്നും. അത് മനസ്സിലാവാത്തത് വേണമെങ്കിൽ അവിടെ എഴുതി വെക്കാം, 1-2 സെന്റൻസിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് എന്താണ് ബാക്കിയൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുമല്ലോ എന്താണെന്നുള്ളത്. ഇതാണ് നമ്മൾ ഈ അധ്യായത്തില് പറയുന്നത്. അടുത്തത് എത്രയുണ്ട്? അത് കഴിയും, നാളെ കഴിയും. അത് കുറച്ചല്ലേ ഉള്ളൂ, 10 കഴിയും. 4 പേജ് ഉള്ളു തോന്നുന്നുണ്ട്. നോക്കട്ടെ സ്ലൈഡ് എന്തോരം ഉണ്ടല്ലോ. പുസ്തകത്തിൽ 4 പേജ്, സ്ലൈഡിൽ ഇനി അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. എത്രാമത്തെ? 10-ാമത്തെ അല്ലേ? ശ്രവണ സ്മരണങ്ങളുടെ സമ്പ്രദായങ്ങൾ. ഇതിലധികം ഇല്ല, 12 സ്ലൈഡ് ഉള്ളത്. നിർത്തോട്ടെ, ലൈവ് ഓഫ് ചെയ്തോ? ഇല്ലല്ല, എടുക്കട്ടെ എന്നത്. 12 പേജ് ഉള്ളൂ, 12 സ്ലൈഡ് ഉള്ളത്, ചെറിയ അധ്യായം. എടുക്കണോ? അല്ല, ഒന്നുമില്ല, സ്കന്ദഷഷ്ടിയാണ്. സ്കന്ദഷഷ്ടിയല്ലേ, അപ്പൊ അമ്പലത്തിലേക്ക് സ്കന്ദഷഷ്ടിയാണ്. നമ്മൾ 9 മണിക്കാണ് അഭിഷേകം, അതാണ്. അപ്പൊ ശരി, അതാ ചോദിക്കുന്നത്. അങ്ങനൊരു കാര്യമുണ്ട്, സ്കന്ദഷഷ്ടിയ. അപ്പൊ നമുക്കൊന്ന് നിർത്താം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ